നമസ്കാരം ഗായ്സ്, സ്റ്റേഷൻ ട്രാവലിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ ഫുൾ എനർജിയിലാണ്. ഞാനിപ്പോൾ വീഡിയോ ചെയ്തിട്ടിപ്പോൾ ഒത്തിരി ദിവസമായി. കാരണം എൻ്റെ എക്സാം നടക്കുകയായിരുന്നു, പിന്നെ കുറച്ച് പേഴ്സണൽ ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം കഴിഞ്ഞു. ഇപ്പം ഞങ്ങൾ ഒരു ട്രെയിൻ യാത്രയാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. നമ്മളൊരു ബൈക്കിലൊരു യാത്ര നടത്തി, അതിനുശേഷം ബോട്ടിലൊരു യാത്ര നടത്തി, അടുത്തായിട്ട് നമ്മളൊരു ട്രെയിൻ യാത്രയാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. കേരളത്തിലെ തന്നെ ബെസ്റ്റായിട്ടുള്ള, കേരളത്തിലെ രണ്ടാമത്തെ ഏറ്റവും മനോഹരമായിട്ടുള്ള ട്രെയിൻ യാത്രയാണ്. ഒന്ന് നമ്മുടെ നമ്പർ 1 നിലമ്പൂർ ഷൊർണൂർ ട്രെയിൻ യാത്രയാണ്. അതെല്ലാവർക്കും അറിയാവുന്നതാണ്, മനോഹരമാണ്. അതിന് ശേഷമുള്ളതാണ് കൊല്ലം ടു ചെങ്കോട്ട റെയിൽവേ. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് തിരുവല്ല റെയിൽവേ സ്റ്റേഷനിലാണ്. ഈ തിരുവല്ല റെയിൽവേ സ്റ്റേഷൻ ഒരു പ്രത്യേകതയുണ്ട്. നമ്മുടെ പത്തനംതിട്ട ജില്ലയിലെ ഏക റെയിൽവേ സ്റ്റേഷനാണ് തിരുവല്ല റെയിൽവേ സ്റ്റേഷൻ. അതുമാത്രമല്ല, നമ്മളിപ്പോൾ പോകുന്ന കൊല്ലം റെയിൽവേ സ്റ്റേഷന് ഒരു പ്രത്യേകതയുണ്ട്. അത് ഞാൻ അവിടെ ചെന്നിട്ട് പറയാം. അപ്പോൾ നമുക്ക് യാത്രയിലേക്ക് പോകാം. അങ്ങനെ അധികം വെറുപ്പിക്കാതെ ഞങ്ങൾ കൊല്ലത്തെത്തിയിരിക്കുകയാണ്. കൊല്ലത്തുനിന്ന് ഇനിയിപ്പോൾ 10:45 ഉള്ളൂ. 11:45 12 മണിക്കാണ് ട്രെയിന്. അപ്പോൾ ഇവിടെ ഇനി 1.5 മണിക്കൂർ സമയമുണ്ട്. അപ്പോൾ ഗായ്സ്, ഞാൻ പറഞ്ഞില്ലേ കൊല്ലം റെയിൽവേ സ്റ്റേഷൻ്റെ ഒരു പ്രത്യേകത ഉണ്ടെന്ന്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ത്യയിലെ തന്നെ രണ്ടാമത്തെ ലോങ്ങസ്റ്റ് പ്ലാറ്റ്ഫോമുള്ള റെയിൽവേ സ്റ്റേഷനാണ് കൊല്ലം റെയിൽവേ സ്റ്റേഷൻ. മാത്രമല്ല, കേരളത്തിലെ ഏറ്റവും പഴയ റെയിൽവേ സ്റ്റേഷനിൽ ഒരെണ്ണമാണ്. ഇത് സ്ഥാപിച്ചത് എനിക്ക് തോന്നുന്നു 1904 അപ്പോൾ അത്രയും പഴക്കമേറിയ ഒരു റെയിൽവേ സ്റ്റേഷനാണ്. മാത്രമല്ല, ഇതിൻ്റെ പ്ലാറ്റ്ഫോം 1 കിലോമീറ്ററിൽ കൂടുതൽ ദൂരമുണ്ട്. ഇതിൻ്റെ പ്ലാറ്റ്ഫോം കേരളത്തിൽ തന്നെ ഒന്നാമത്തെ ലോങ്ങസ്റ്റ് ആണ്. ഇന്ത്യയിലെ രണ്ടാമത്തെ ലോങ്ങസ്റ്റുമാണ്. ഇന്ത്യയിലെ ഒന്നാമത്തെ ലോങ്ങസ്റ്റ് എനിക്ക് തോന്നുന്നു ഗോരഖ്പൂരിലെ റെയിൽവേ സ്റ്റേഷനാണ്. അതായത് 1 കിലോമീറ്റർ 400 മീറ്റർ ഉണ്ട്. ഇത് 1 കിലോമീറ്റർ 100 മീറ്റർ ഉണ്ട്. 1 കിലോമീറ്റർ 182 മീറ്ററാണ് ഈ റെയിൽവേ സ്റ്റേഷൻ്റെ പ്ലാറ്റ്ഫോമിൻ്റെ നീളം. അപ്പോൾ നമുക്കിനി സമയമുണ്ട്, ഇവിടെ ഒന്ന് ഷൂട്ട് ചെയ്തിട്ട് നമുക്ക് നേരെ പോകും. അപ്പോൾ ഞങ്ങളങ്ങനെ ട്രെയിനകത്ത് കയറി. എന്തിനാണെന്നറിയത്തില്ല, 11:55, അതായത് 12 മണിക്ക് എടുക്കേണ്ട ട്രെയിന് 11 മണിയായപ്പോഴേ ഇവിടെ ഉണ്ട്, കൊല്ലത്തുണ്ട്. ഇത് കൊല്ലത്തുനിന്ന് ചെന്നൈക്ക് പോകുന്ന ട്രെയിനാണ്. ഇതിനകത്ത് ഒറ്റ മനുഷ്യനില്ല, കണ്ടു വിട്ടറാ, ഒറ്റ മനുഷ്യനില്ല ഇതിനകത്തിലേക്ക്. എനിക്ക് നീ ബോഗിക്കകത്ത് തന്നെ ഞങ്ങൾ രണ്ടുപേരെ കാണത്തുള്ളൂ. പിന്നെ ഞാനിപ്പോൾ പറയാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് യൂട്യൂബിൽ നിന്ന് എനിക്ക് നിങ്ങളുടെ ഒരു വലിയ ഹെൽപ്പ് വേണം. അത് ഞാൻ അടുത്ത വീഡിയോയിൽ പറയുന്നത്. അടുത്ത വീഡിയോ ഈയിടെ തന്നെ ഷൂട്ട് ചെയ്യുന്നുണ്ട്. അപ്പം എനിക്കൊരു യൂട്യൂബിൽ നിന്നൊരു മെയിൽ വന്നിട്ടുണ്ടായിരുന്നു. ഒരു കോപ്പിറൈറ്റ് സ്ട്രൈക്ക് കിട്ടാൻ ചാൻസ് ഉണ്ട്. അതിനുള്ള വാണിംഗ് കിട്ടിയിട്ടുണ്ട്. കാരണം അവർ കംപ്ലയിൻറ്റ് ചെയ്തിട്ടില്ല. അവർ കംപ്ലയിൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കോപ്പിറൈറ്റ് സ്ട്രൈക്ക് കിട്ടും. അപ്പോൾ നമ്മുടെ ചാനൽ അങ്ങനെ ഉണ്ടെങ്കിൽ ബാനായിപ്പോവും. അതിന് വേണ്ടിയിട്ട് അതിനെതിരെ എനിക്കൊരു നിങ്ങളുടെ ഒരു ഹെൽപ്പ് വേണം. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അടുത്ത വീഡിയോ പറയുന്നതാണ്. അപ്പം ഈ യാത്ര നമുക്ക് എൻജോയ് ചെയ്യാം. അപ്പോൾ ഗായ്സ്, നമ്മളങ്ങനെ ട്രെയിനകത്ത് കയറിയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ലക്കി ഒരു ഓപ്പൺ വിൻഡോ തന്നെ കിട്ടി. നമുക്ക് ട്രെയിൻ യാത്ര ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്യണേ നമുക്ക് ഇതുപോലൊരു ഓപ്പൺ വിൻഡോ കിട്ടിയാൽ മതി. അടിപൊളിയായിട്ട് യാത്രകളെല്ലാം കണ്ട് ആസ്വദിച്ച് പോകാം. അപ്പോൾ നമുക്ക് ഒരുമിച്ച് പോകാം. അങ്ങനെ ഞങ്ങൾ കൊല്ലം ജംഗ്ഷനോട് വിട പറഞ്ഞ് നേരെ ചെങ്കോട്ടയ്ക്ക് യാത്ര തിരിച്ചിരിക്കുകയാണ്. ഗൈസ്, അങ്ങനെ ഞങ്ങൾ ആ പ്ലാറ്റ്ഫോമിൻ്റെ അവസാനം കണ്ടുപിടിച്ച ഗൈസ്. ഞങ്ങൾ നടന്നു നോക്കിയിട്ട് എത്തുന്നില്ലായിരുന്നു. ഞങ്ങൾ പിന്നെ ട്രെയിൻ മിസ്സാവണമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ തിരിച്ചു പോയി. ഇതാണ് ആ പ്ലാറ്റ്ഫോമിൻ്റെ അറ്റം. ഇവിടെ നിന്നാണ് അങ്ങേ അറ്റം വരെ 1 കിലോമീറ്ററിൽ കൂടുതൽ ദൂരമുള്ള പ്ലാറ്റ്ഫോം. അറ്റ്ലാസ്റ്റ് ഞങ്ങൾ പുനലൂർ എത്തിയിരിക്കുകയാണ്. പുനലൂർ ഇവിടെ ഒരു 10 മിനിറ്റ് ഫാൾട്ടുണ്ട്. കാരണം ഇവിടെ നിന്ന് ഇനി ഒരു ബാക്കിലൊരു എൻജിനോടെ ഫിറ്റ് ചെയ്തിട്ടാണ് പോകുന്നത്. കാരണം ഇനിയൊരു മല കയറുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു എൻജിനോടെ ഫിറ്റ് ചെയ്യുന്നുണ്ട്. ഇത് ഞാൻ പുറത്തോട്ട് ഇറങ്ങിയിട്ട് തരാം. ട്രെയിനത്തിൽ തന്നെ ഇരുന്ന് കഴിഞ്ഞാൽ ഭയങ്കര മടുപ്പാണ്. ഗായ്സ്, ഞാനിതുപോലെ ട്രിപ്പ് പോകുന്നതെന്ന് പറഞ്ഞപ്പോൾ എന്നോട് ഒരുപാട് പേര് പറഞ്ഞാണ് ഈ വാതിലിൻ്റെ അവിടെ നിന്ന് ഷൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ല വിഷ്വൽസൊക്കെ കിട്ടുമെന്നൊക്കെ പറഞ്ഞാണ്. പക്ഷെ ഞാൻ ഒരിക്കലും ഈ വാതിലിൻ്റെ അടുത്തു നിന്നുള്ള യാത്ര ഞാൻ പ്രിഫർ ചെയ്യത്തില്ല ഒരിക്കലും. ട്രെയിനിൽ നമ്മൾ എത്ര കോൺഫിഡൻ്റ് ആണെങ്കിലും നമ്മൾ ഒരിക്കലും വാതിലിരുന്നോ നിന്നോ യാത്ര ചെയ്യാൻ പാടില്ല. കാരണം ഏതൊരു നിമിഷവും നമുക്ക് അപകടം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അത് ഞാൻ ഒരിക്കലും പ്രിഫർ ചെയ്യില്ല. ഗായ്സ്, അങ്ങനെ ബാക്ക് സൈഡിലും എൻജിൻ ഫിറ്റ് ചെയ്തു. അപ്പോൾ ട്രെയിൻ ഇപ്പോൾ പുറപ്പെടുകയാണ്. അപ്പോൾ ഞാൻ ട്രെയിനകത്തോട്ട് നമുക്ക് ഗായ്സ് ആ ഒരു മലയുടെ ഒരു ഭംഗി. ഇതിപ്പോൾ നമ്മൾ പുനലൂരിൽ നിന്ന് എടുത്തതേ ഉള്ളൂ.
ഇതിൻ്റെ ഇരട്ടി നമ്മൾ കാണാനുണ്ട്. അപ്പോൾ ബാക്കി നമുക്ക് പോകുന്ന വഴി കാണാം. അത് നോക്കിയാൽ ഇത് ഇനി അങ്ങോട്ട് ഈ സ്പീഡ് മെയിൻറ്റെയിൻ ചെയ്തായിരിക്കും ഈ ട്രെയിൻ പോകുന്നത്. കാരണം ഒരുപാട് വളവുകളും കാര്യങ്ങളും വലിയ കർവുകൾ കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു സ്പീഡേ മെയിൻറ്റെയിൻ ചെയ്യത്തുള്ളൂ. അതുകൊണ്ട് നമുക്ക് അടിപൊളിയായിട്ട് ആസ്വദിച്ച് പോകാവുന്നതാണ്. എൻ്റെ പൊന്ന് കാഴ്ച ഇതൊന്നും കാണേണ്ട കാഴ്ച തന്നെയാണ്. കാരണം എനിക്കിത് ഫോണിൽ കൂടി പകർത്തി തരുന്ന എൻ്റെ ഒരു 100 ഇരട്ടി എനിക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇത് ശരിക്കും വന്ന് കാണേണ്ട ഒരു സ്ഥലം തന്നെയാണ്. ശരിക്കും എൻജോയ് ചെയ്യാൻ സാധിക്കും. അടിപൊളിയാണ്. അങ്ങ് ദൂരെ പവർ സ്റ്റേഷൻ കാണാവുന്നതാണ്. ഒരു രക്ഷയില്ല ഗായ്സ്, അടിപൊളി. എൻ്റെ മോനെ ഇതെന്താ ഇത്? അവിടെ ഒരു ചെറിയ സ്ഥലം കാണാം. ഇവിടെ കുറേ വീടുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. വലിയൊരു മല, ആ മലയുടെ മണ്ടയിലൊരു കുരിശ് നാട്ടിയിട്ടുണ്ട്. ഈ ഒരു ഏരിയ ഒരു രക്ഷയില്ല കേട്ടോ. ഈ നട്ടുച്ച വെയിലത്ത് നല്ല തണുപ്പ് കാര്യങ്ങളൊക്കെയാണ്. ആ പാലമാണ് ഒരുപാട് സിനിമകളിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. അതുവഴിയാണ് നമ്മൾ പോകുന്നത്. ഞാൻ അവിടെ എത്തുമ്പോൾ കാണിച്ചു തരാം. കണ്ടു ഗൈസ്, ഒരു രക്ഷയില്ലാത്തൊരു ആംബിയൻസ് ആണ് ഇവിടെ എല്ലാം. ഇനി അങ്ങോട്ട് ഒരു രക്ഷയില്ലാതെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു യാത്രയാണ്. ഗായ്സ്, നമ്മുടെ ട്രിപ്പിലെ ആദ്യത്തെ തുരങ്കം വന്നിരിക്കുകയാണ്. വാവ്, ഒരു രക്ഷയില്ല ഗായ്സ്. വാവ്, അടിപൊളി. വാവ്, ഒരു രക്ഷയില്ലാത്തൊരു തുരങ്കം കഴിഞ്ഞ് ഇനി അങ്ങോട്ട് പോകുന്ന വഴി ഫുള്ള് തുരങ്കങ്ങളും പാലങ്ങളും ഒക്കെ ഒരുപാടുണ്ട്. ഒരുപാട് വ്യൂ പോയിന്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് ശരിക്കും വന്നിരിക്കേണ്ട ഒരു സ്ഥലം തന്നെയാണ് ഗായ്സ്. ഒരു വ്യൂ കണ്ടോ, ഒരു രക്ഷയില്ല ഗായ്സ്. ദൂരെ വരെ എനിക്ക് കാണാം. നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ഒരു രക്ഷയില്ലാത്ത ആംബിയൻസ് ആണ് വരുന്നത്. ഗായ്സ്, ചെങ്കോട്ടയ്ക്ക് മുമ്പുള്ള ലാസ്റ്റ് സ്റ്റോപ്പായ തെന്മല കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ നിന്ന് വിട്ട് കഴിഞ്ഞാൽ ഇനി ട്രെയിന് ചെങ്കോട്ടയിലേ നിർത്തത്തുള്ളൂ. ഗായ്സ്, ഇതാണ് നമ്മൾ പറഞ്ഞ പാലം. ഒരുപാട് സിനിമകൾ ഷൂട്ട് ചെയ്ത ഒരു പാലം. ഏത് സിനിമയാണെന്ന് ഞാൻ ഓർക്കുന്നില്ല. അത് ഞാൻ അടുത്ത വീഡിയോകളിൽ പറയുന്നതാണ്. ഇതിന് താഴെ നിന്നിട്ട് ഒരുപാട് സിനിമ കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഇത് അത്യാവശ്യം വലിയൊരു കർവാണ്. ട്രെയിനിൻ്റെ ഫ്രണ്ട് വരെ നമുക്ക് കാണാൻ സാധിക്കും. അടിപൊളി. നമ്മൾ പോയിട്ട് തിരിച്ചു വരുന്നത് റോഡ് മാർഗമാണ്. അതിനൊരു കാര്യമുണ്ട്, അത് ഞാൻ പറയാം. ഗായ്സ്, ഇവിടുത്തെ വിഷ്വൽസ് ഒന്നും ഒരു രക്ഷയില്ല കേട്ടോ. കാരണം ഒരു മല തീരുമ്പോഴത്തേക്കിന് അടുത്ത മല വരികയാണ്. ഫുള്ളൊരു ആംബിയൻസ് സ്ഥലമാണ്. ഒരു രക്ഷയില്ല കേട്ടോ. ചെറിയ ചെറിയ സ്റ്റോപ്പുകളൊക്കെ ഉണ്ട്, പക്ഷെ ഇവിടെ ഒന്നും സ്റ്റോപ്പുകളല്ല. ഇതൊക്കെ ഇങ്ങനെ പൊക്കൊണ്ടിരിക്കും. ഇവിടെ ആരുമില്ല, ഒരു മനുഷ്യൻ പോലും ഇല്ല. ആര്യങ്കാവ്. പോല് കാഴ്ച. ഇവിടുത്തെ ഓരോ മലകൾ കാണണം. നോക്കിക്കേ, ഇവിടെ ഫുള്ള് ഫോഗാണ്. ഒരു വക കാണത്തില്ല. കോടയടിച്ച് ഒരു രക്ഷയില്ല, ഒന്നും കാണത്തില്ല. ഇവിടെ വന്നപ്പോഴത്തേക്ക് ഭയങ്കര നല്ല തണുപ്പുണ്ട്, നല്ല രീതിയിൽ തണുപ്പുണ്ട്. ഒരു മലയുടെയൊക്കെ ഉയരെ ഹൈറ്റ്, ഭയങ്കര ഹൈറ്റിലാണ് ഇവിടുത്തെ മലയെല്ലാം സ്ഥിതി ചെയ്യുന്നത്.
ഗൈസ് അങ്ങനെ ഞങ്ങൾ തമിഴ്നാട് ബോർഡർ കടന്നിരിക്കുകയാണ്. ഫോണൊക്കെ റോമിംഗ് ആയി. നല്ല രീതിയിൽ തണുക്കുന്നുണ്ട് കേട്ടോ, തണുപ്പുണ്ട്. മാത്രമല്ല അടിപൊളി സ്ഥലമാണ്. അങ്ങ് ദൂരെയൊക്കെ കോട പിടിച്ച് കിടക്കുന്ന മലകൾ കാണാം. പക്ഷേ എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റുമെന്ന് അറിയത്തില്ല. ഗൈസ് അങ്ങനെ നമ്മൾ ലാസ്റ്റ് ലൊക്കേഷനായ ചെങ്കോട്ടയിൽ എത്തിയിരിക്കുകയാണ്. ഇവിടുന്ന് ഇനിയും ഞങ്ങൾ ഇറങ്ങിയിട്ട് കാര്യം പറയാം. ചെങ്കോട്ട ഗൈസ് അങ്ങനെ ഞങ്ങൾ ഫൈനലി ചെങ്കോട്ടയിൽ എത്തിയിരിക്കുകയാണ്. ഇവിടുത്തെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങോട്ട് വരാനായിട്ട് ചെങ്കോട്ടയ്ക്ക് വരാനായിട്ട് ഒരു 3-4 ട്രെയിനുണ്ട് കൊല്ലത്തുനിന്ന്. പക്ഷേ ഇവിടുന്ന് അങ്ങോട്ട് പോകണേൽ ഇച്ചിരി പ്രശ്നമാണ്. കാരണം ഇനി തിരിച്ച് ഉള്ള ട്രെയിന് രാത്രി 12:45-നാണ്. ഇപ്പോൾ സമയം ഞങ്ങൾക്ക് 3:15 ആയിട്ടുള്ളൂ. രാത്രി 12:45-നുള്ളൂ ട്രെയിന്. അപ്പോൾ അങ്ങനെ വന്ന് ആരും പെടാതിരിക്കുക. രാത്രിയിൽ ഇവിടെ നിൽക്കുന്ന അത്രയ്ക്ക് സേഫ് തന്നെ. ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ് ഇവിടുത്തെ ബസ് സ്റ്റാൻഡ്. അപ്പം നമുക്കിവിടുന്ന് എപ്പോഴും കൊല്ലത്തിനും തിരുവല്ലയ്ക്ക് ഒക്കെ ബസ് കിട്ടുന്നതാണ്. ഏറ്റവും കുറഞ്ഞ കൊല്ലത്തിനെങ്കിലും ബസ് കിട്ടിയിരിക്കും. കൊല്ലത്തിന് ബസ്സിന് കയറി പോവുക. നമ്മൾ ഇരുട്ടുന്നതിന് മുമ്പ് കേരളം പിടിക്കാൻ നോക്കുക. ഓക്കെ, അത്രേ പറയാനുള്ളൂ. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ. ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക. പിന്നെ എൻ്റെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം ഇനിയിപ്പം ചറപറാന്ന് വീഡിയോകൾ വരുന്നുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞ പ്രശ്നത്തിനെ കുറിച്ചുള്ള കാര്യങ്ങൾ ഞാൻ അടുത്ത വീഡിയോ പറയുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.